ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒട്ടും എണ്ണ ചേർക്കാതെ എങ്ങനെയാണ് മീൻ കറി ഉണ്ടാക്കുകയെന്ന് കാണിക്കുന്നത്. അപ്പോൾ ചെറിയ മത്തി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിലും പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്കതിനായിട്ട് ഒരു മൺചട്ടി എടുക്കാം. അതിലേക്ക് കുറച്ച് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളിയും വലിയ ജീരകം കൂടെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അത് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായി പേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ പറ്റ് ചതച്ചതും ആവണ്ട. അപ്പോൾ അതിൻ്റെ ഒരു മീഡിയത്തിലായിട്ട് ഇനി ഒരു ചെറിയ ടീസ്പൂണ് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് അധികം ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്, കുറച്ചൊരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആ മിക്സിയിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സാക്കിയെടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് വേവണം. കുറച്ച് വെള്ളം വറ്റുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനെടുത്ത പുളി നല്ല പുളിയുള്ളതുകൊണ്ടാണ് കുറച്ച് പുളി എടുത്തത്. അതൊക്കെ നിങ്ങൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ടെടുക്കാം. അപ്പോൾ മീനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. ചെറിയ മീനായതുകൊണ്ട് മുള്ളിൽ നിന്നൊക്കെ വേറിട്ട് പോവുള്ളൂ. അപ്പോൾ ഇത് വേവാനുള്ള സമയം കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് രുചിയും മണവും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സംഗതിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയാണ്. അപ്പോൾ അത് ഒരു പിടി തന്നെ ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ലാസ്റ്റായിട്ട് മുകളിലിട്ട് കൊടുത്തിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ ഞങ്ങളിതിന് കപ്പയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വെറുതെ ഉപ്പിട്ട് വേവിച്ചതാണ്. ഇത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു മണമാണ്. ആ മണം തന്നെ മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിന്. അപ്പോൾ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക ഇത്, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ലൈക്കും ഷെയറും ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല രുചിയാട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, പുളിവെള്ളം എന്നാണ് ഞങ്ങൾ പറയുക, പുളിവെള്ളം. അപ്പോൾ നന്നാക്കി പറയുകയാണെങ്കിൽ പുളിവെള്ളം എന്നൊക്കെ പറയാം. സംഭവം പുളിയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.